ശ്രീമതി വിമലാദേവി ടീച്ചറുടെ കവിതകളാണ് ഇന്ന് കവിതാരാമത്തിൽ. വേളാവൂർ എന്ന കൊച്ചു ഗ്രാമത്തിൽ സ്നേഹത്തിന്റെയും അറിവിന്റെയും വെളിച്ചം പകർന്നുകൊണ്ട് അംഗൻവാടി ടീച്ചറായും പൊതുപ്രവർത്തകയായും നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിത്വമാണ് ശ്രീമതി ജെ വിമലാദേവി ടീച്ചർ. എഴുത്തിന്റെ ലോകത്ത് ഒരു തുടക്കക്കാരിയാണെന്ന് ടീച്ചർ സ്വയം വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അവരുടെ വാക്കുകളിൽ പ്രകൃതിയോടുള്ള ആഴമായ സ്നേഹവും ചുറ്റുപാടുകളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. ഒരു കാലത്ത് വായനയെ ഏറെ സ്നേഹിച്ചിരുന്ന ടീച്ചർക്ക് ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ വായന മുടങ്ങിയെങ്കിലും എഴുത്ത് എന്ന പുതിയ ലോകം തുറന്നു കിട്ടിയത് ഒരു വഴിത്തിരിവായിരുന്നു. എഴുത്തുകാരിയും കുടുംബ സുഹൃത്തുമായ സ്നേഹലതയും ശ്രീ അയ്യൻവിള മധുകുമാറും നൽകിയ പ്രോത്സാഹനമാണ് ടീച്ചറെ എഴുത്തിന്റെ പാതയിലേക്ക് കൈപിടിച്ചുയർത്തിയത്. പ്രത്യേകിച്ച് തയ്യാറെടുപ്പുകളൊന്നുമില്ലാതെ മനസ്സിൽ പതിഞ്ഞ ദൃശ്യങ്ങളെയും അനുഭവങ്ങളെയും കവിതകളാക്കി മാറ്റാനുള്ള അസാമാന്യമായ കഴിവ് ടീച്ചർക്കുണ്ട്. പ്രകൃതിയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചാണ് ടീച്ചർ കൂടുതലും എഴുതുന്നത്. കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ ഒരു വിഷയമായി ലഭിച്ചാൽ ഉടൻ തന്നെ കവിതയായി മനസ്സിൽ നിന്ന് ഒഴുകിയിറങ്ങുന്നു. ആ കവിതകളായിരിക്കും ഒരു പക്ഷേ ടീച്ചറുടെ കാവ്യയാത്രയുടെ ആരംഭം. ആദ്യമായി ഞാൻ ചൊല്ലാൻ പോകുന്ന കവിത ഓണനിലാവ്. അത് എഴുതാനുള്ളൊരു സാഹചര്യം, ഓണം ആകുമ്പോൾ തന്നെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, ഒരു ദേവീക്ഷേത്രം. ആ ദേവീക്ഷേത്രത്തിൽ അത്തപ്പൂക്കളം ഇടാറുണ്ട്. അവിടുത്തെ യുവജനങ്ങളും എല്ലാവരും കൂടി ചേർന്നാണ് അത്തപ്പൂക്കളം ഇടുന്നത്. കൂടാതെ തന്നെ അവിടെ 2 ആൽമരം, വലിയ ആൽമരമുണ്ട് അമ്പലത്തിൻ്റെ നടയിൽ തന്നെ. ആ ആൽമരത്തിലൊരു വലിയ ഊഞ്ഞാലും ഇടും. അപ്പോൾ എല്ലാവരും അത്തപ്പൂക്കളം കാണുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും അമ്പലത്തിൽ പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ വീട്ടിൻ്റെ മുറ്റത്ത് അത്തപ്പൂക്കളം ഇടാൻ നിൽക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സിൽ തോന്നുന്നതാണ്, എൻ്റെ അത്തപ്പൂക്കളം കാണാൻ ആരും വരുന്നില്ല, എല്ലാവരും അമ്പലത്തിലെ അത്തപ്പൂക്കളവും ആൽമരച്ചോട്ടിലെ ആ ഊഞ്ഞാലാടാനും വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്നില്ലേ എന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ഈ കവിത ഞാൻ എഴുതിയതും അതാണ് ഞാനിപ്പോൾ ചൊല്ലാൻ പോകുന്നത്. ഓണനിലാവേ ഓണനിലാവേ ഓടിപ്പോകുവതെന്തിനാണ്? ഓണനിലാവേ ഓണനിലാവേ ഓടിപ്പോകുവതെന്തിനാണ്? മുറ്റത്തെ പൂക്കളം തീർത്തിടുവാനായി പൂക്കളെറുത്തു ഞാൻ കാത്തിരിക്കേ. അമ്പലമുറ്റത്തെ പൂക്കളം കാണാനോ ആൽമരക്കൊമ്പിലെ ഊഞ്ഞാലിലാടാനോ? ഓണനിലാവേ ഓണനിലാവേ ഓടിപ്പോകുവതെന്തിനാണ്? ആടിക്കളിക്കുന്ന തുമ്പപ്പൂവിൻ നാണം കാണാതെ നീ എന്തേ പോയി മറഞ്ഞു? ആടിക്കളിക്കുന്ന തുമ്പപ്പൂവിൻ നാണം കാണാതെ നീ എന്തേ പോയി മറഞ്ഞു? പിച്ചിയും തെച്ചിയും ചേമന്തിയും പിന്നെ മഞ്ഞണി മലരുകൾ നിറയുകയായി. ഓണനിലാവേ ഓണനിലാവേ ഓടിപ്പോകുവതെന്തിനാണ്? ചിങ്ങപ്പുലരിയിൽ തിരുവോണനാളിനായി കോടിയെടുത്തല്ലോ തുമ്പപ്പെണ്ണ്. ഓരോരോ പൂവിലും തേൻ നുകർന്നിടുവാൻ ഏതോ സ്വകാര്യം പറഞ്ഞിരുന്നു. ഓണനിലാവേ ഓണനിലാവേ ഓടിപ്പോകുവതെന്തിനാണ്? പൂക്കളം തീർക്കണ്ടേ, കോടിയുടുക്കണ്ടേ, തുമ്പി
ദാഹം തീർക്കേണ്ടേ, കോഴിയുടുക്കേണ്ടേ, തുമ്പി തുള്ളാൻ കൂടെ പോരുന്നോ നീ? അങ്ങകലത്തിലായി മാമരച്ചോലയിൽ ഊഞ്ഞാൽ പാട്ടിന്നലയൊലികൾ. ഓണനിലാവേ ഓണനിലാവേ ഓടിപ്പോകുവതെന്തിനാണ്, ഓടിപ്പോകുവതെന്തിനാണ്? ഇനി ഞാൻ ചൊല്ലാൻ പോകുന്ന കവിത മേഘം എന്നാണ്. മേഘം എൻ്റെ മനസ്സിൽ തോന്നിയത്, വലിയ വരൾച്ച, ചൂടുള്ള സമയത്ത് ചെറിയ പുല്ലുകൾ എളുപ്പം കരിയും. അപ്പോൾ ഇങ്ങനെ കരിഞ്ഞു നിൽക്കുന്ന മേഘം മുകളിൽ നിന്ന് നോക്കുമ്പം പുല്ലുകളെല്ലാം കരിഞ്ഞ് വെള്ളത്തിന് വേണ്ടിയിട്ട് ദാഹിക്കുന്നതാണ്. അപ്പം മേഘം കരിഞ്ഞെങ്കിലേ നമുക്ക് വെള്ളം കിട്ടുള്ളൂ. അപ്പം മേഘം ഈ പുൽച്ചെടികളെ, നിങ്ങളിങ്ങനെ മുകളിലോട്ട് വരുന്നോ എങ്കിൽ നമുക്കിവിടെ നനഞ്ഞിരിക്കാം, അല്ലെങ്കിൽ ഞാൻ താഴേക്ക് എത്തുമ്പോഴത്തേക്കും ഒത്തിരി സമയം എടുക്കും എന്നൊക്കെ ഇങ്ങനെ ഈ പുൽച്ചെടികളോട് പറയുന്നതായിട്ടാണ് ഞാൻ ഈ കവിത എഴുതിയിരിക്കുന്നത്. അത് ചൊല്ലാം. മേഘം മാടി വിളിക്കുന്നു മഴത്തുള്ളിയോടൊത്തു നൃത്തമാടാൻ. മേഘം മാടി വിളിക്കുന്നു മഴത്തുള്ളിയോടൊത്തു നൃത്തമാടാൻ. ചൂടേറ്റു വാടിത്തളർന്നതല്ലേ, ദാഹമകറ്റി തിരിച്ചു പോകാം. ചൂടേറ്റു വാടിത്തളർന്നതല്ലേ, ദാഹമകറ്റി തിരിച്ചു പോകാം. മണ്ണിലേക്കെത്തുവാൻ കാത്തിടാതെ പോരുക എന്നോമൽ കൺമണി നീ. എത്രയോ വസന്തവും ഗ്രീഷ്മവും വന്നുപോയി, തളരാതെ അരികിലായി നിന്നു നീയും. മേഘം മാടി വിളിക്കുന്നു മഴത്തുള്ളിയോടൊത്തു നൃത്തമാടാൻ. കാണാതിരുന്നപ്പോഴൊക്കെയും നീ വരുമെന്നൊരായിരം വട്ടം നനച്ചതല്ലേ. കാണാതിരുന്നപ്പോഴൊക്കെയും നീ വരുമെന്നൊരായിരം വട്ടം നനച്ചതല്ലേ. ഇന്നു നിൻ ആഗ്രഹ സാഫല്യമായി ഇറ്റിറ്റു വീട്ടി മഴത്തുള്ളിയായി. ഒന്നു നീ അരികിലായി വന്നിടുകിൽ മഴയിൽ കുളിച്ചു മടങ്ങിടാമേ. ഒന്നു നീ അരികിലായി വന്നിടുകിൽ മഴയിൽ കുളിച്ചു മടങ്ങിടാമേ. എന്നും നിനക്കായി കാത്തിടാം ഞാൻ, നനവുള്ളൊരോർമ്മയിൽ മറഞ്ഞിരിക്കാം. എന്നും നിനക്കായി കാത്തിടാം ഞാൻ, നനവുള്ളൊരോർമ്മയിൽ മറഞ്ഞിരിക്കാം. മേഘം മാടി വിളിക്കുന്നു മഴത്തുള്ളിയോടൊത്തു നൃത്തമാടാൻ. ഇനി പാടാൻ പോകുന്ന കവിത ഓർമ്മയിൽ എന്നാണ്. നമ്മളിങ്ങനെ കാറ്റും ഒക്കെ വന്നിട്ട് മുട്ടി ഒരുങ്ങി പോകുമ്പോൾ പണ്ട് കണ്ടിട്ടുള്ളതും വന്ന് കാര്യം പറഞ്ഞിട്ടുള്ളതും കിന്നരം പറഞ്ഞു പോയതുമൊക്കെ ആയ ആ ഒരു സങ്കല്പത്തിനെ, നേരത്തെ അങ്ങനെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഒന്നിനും സമയമില്ല, വന്ന് മുട്ടിയിട്ട് അങ്ങ് പോവും. അപ്പോൾ അങ്ങനെ ഓർത്തിട്ട് ഞാനൊരു കവിത എഴുതിയതാണ്. കാറ്റും കാവിലെ മരവും ഒക്കെ കൂടെ ചേർത്ത് വെച്ചിട്ടൊരു കവിതയാണ്. ഓർമ്മയിലെങ്ങോ മറഞ്ഞിരുന്നു ഒളിക്കണ്ണാൽ നോക്കി പറഞ്ഞതന്തേ,
ഒരു മാത്ര കാറ്റായി വന്നു നീ കാവിലെ വൻമരച്ചില്ലയിൽ മുട്ടി നിന്നു. കൈക്കുമ്പിൽ നീട്ടി ഞാൻ എത്തിപ്പിടിക്കവേ ഒരു കുളിർത്തെന്നലായി പറന്നകന്നു. ഒരു കുളിർത്തെന്നലായി പറന്നകന്നു. മനസ്സിൻ്റെ കോണിൽ വിങ്ങിപ്പടരുന്ന ദുഃഖസാന്ദ്രമാം നിലവറയിൽ പണ്ടെങ്ങോ കൊളുത്തി ഞാൻ വച്ചൊരു നെയ്ത്തിരി കരിന്തിരി കത്തിയെരിഞ്ഞടങ്ങി. പണ്ടെങ്ങോ കൊളുത്തി ഞാൻ വച്ചൊരു കൈത്തിരി കരിന്തിരി കത്തി എരിഞ്ഞടങ്ങി. നീർത്തൊരു സന്ധ്യയിൽ വീണ്ടും തെളിക്കുവാൻ എൻ മനം വല്ലാതെ മോഹിച്ചിടുന്നുവോ. പണ്ടെങ്ങോ പാടി പതിഞ്ഞൊരേട്ടിൻ്റെ രാഗവും താളവും നിലച്ചുപോയോ. പണ്ടെങ്ങോ പാടി പതിഞ്ഞൊരു പാട്ടിൻ്റെ രാഗവും താളവും നിലച്ചുപോയോ. രാക്കിളിപ്പാട്ടിൻ്റെ ഈണത്തിലും പാഴ്ശ്രുതിയായി പതിഞ്ഞതന്തേ. ജാലകവാതിൽ മെല്ലെ തുറന്നു ഞാൻ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കേ. കണ്ടു ഞാനോമലേ നിന്മനതാരിൽ ഉൾക്കിടിലത്തിൻ വിയർത്തമേനി. കണ്ടു ഞാനോമലേ നിന്മനതാരിലൻ ഉൾക്കിടിലത്തിൻ വിയർത്തമേനി. ഓർമ്മയിലെങ്ങോ മറഞ്ഞിരുന്നു ഒളികണ്ണാൽ നോക്കി പറഞ്ഞതന്തേ. ഒരു മാത്ര കാറ്റായി വന്നു നീ കാവിലെ വൻമരച്ചില്ലയിൽ മുട്ടി നിന്നു. മോഹം എന്നാണ് കവിതയുടെ പേര്. നമ്മുടെ മനസ്സിൽ എപ്പോഴും കുറേ മോഹങ്ങളിങ്ങനെ കാണുമല്ലോ. ഈ കവിത എഴുതാനുള്ളൊരു സാഹചര്യം പെട്ടെന്നാണ് ഈ കവിത എൻ്റെ മനസ്സിൽ വന്നത്. ഇങ്ങനെ നടന്ന് പോകുമ്പം ഇങ്ങനെ 2 വരി എൻ്റെ മനസ്സിൽ വന്നു. പിന്നെ ഞാൻ അതിനെ അങ്ങ് കോർത്തിണക്കി ഒരു കവിതയാക്കുകയായിരുന്നു. ആ കവിത ഇപ്പം ഞാൻ ചൊല്ലാം. ആരാകണം എനിക്കാരാകണം ഞാണിൻ്റെ തുമ്പിലെ പട്ടമായി തീരണം. ഞാണിൻ്റെ തുമ്പിലെ പട്ടമായി തീരണം. കാറ്റിൻ ഗതിക്കൊത്തു മെല്ലെ പറക്കുവാൻ കാർമേഘപടലത്തിൽ ചെന്നു മുട്ടിയിടണം. കാറ്റിൻ ഗതിക്കൊത്തു മെല്ലെ പറക്കുവാൻ കാർമേഘപടലത്തിൽ ചെന്നു മുട്ടിയിടണം. ആരാകണം എനിക്കാരാകണം. പാലൊളി തൂക്കും നിലാവിൻ വെളിച്ചത്തിൽ പാരിജാതം പോലെ പൂത്തു നിന്നിടണം. പരിമളം പൂശുമാ കുളിർതെന്നൽ വന്നെൻ്റെ പാതിമൈ മെല്ലെ തഴുകിപ്പോയിടണം. പരിമളം പൂശുമാ കുളിർതെന്നൽ വന്നെൻ്റെ പാതിമൈ മെല്ലെ തഴുകിപ്പോയിടണം. ആരാകണം എനിക്കാരാകണം. ആലോല ചിത്തയായി നിൽക്കുന്ന മാത്രയിൽ ആമോദമോടെന്നെ നീ വാരിപ്പുണരണം. എന്നുമാ വീണതൻ തന്ത്രികൾ മീട്ടുവാൻ
എന്നും ആ വീണതൻ തന്ത്രികൾ മീട്ടുവാൻ നിന്നുടെ കൈവിരൽ തുമ്പായി തീരണം, നിന്നുടെ കൈവിരൽ തുമ്പായി തീരണം. ആരാകണം എനിക്കാരാകണം? നാദമായി ഞാൻ നിന്നിൽ പാറി വന്നിടുമ്പോൾ ഒരു രാഗമാലികയായി മാറിലണിയണം, ഒരു രാഗമാലികയായി മാറിലണിയണം. കാഴ്ചകൾ കണ്ടു ഞാൻ പാറിപ്പറക്കുമ്പോൾ, കാഴ്ചകൾ കണ്ടു ഞാൻ പാറിപ്പറക്കുമ്പോൾ കൂട്ടിനായി കൂടുവാൻ നീയുമുണ്ടാകണം, കൂട്ടിനായി കൂടുവാൻ നീയുമുണ്ടാകണം. ആരാകണം എനിക്കാരാകണം? എന്നിലെ മോഹങ്ങൾ, എന്നിലെ മോഹങ്ങൾ പൂത്തുലഞ്ഞിടുമ്പോൾ എന്നിലെ ഞാനായി കൂടെയുണ്ടാകണം. ഒന്നിച്ചു വിണ്ണിൽ പരിലസിച്ചിടുവാൻ എന്നന്തരാത്മാവിൻ താളമായി തീരണം, എന്നന്തരാത്മാവിൻ താളമായി തീരണം. വർണ്ണങ്ങൾ തീർത്തൊരേ പൂവാടി തന്നിലെ, വർണ്ണങ്ങൾ തീർത്തൊരേ പൂവാടി തന്നിലെ വാടാമലരായി കൂടെയുണ്ടാകണം, വാടാമലരായി കൂടെയുണ്ടാകണം. ആരാകണം എനിക്കാരാകണം? ഞാണിൻ്റെ തുമ്പിലെ പട്ടമായി തീരണം, ഞാണിൻ്റെ തുമ്പിലെ പട്ടമായി തീരണം. വാഗപ്പൂവാണ്. വാഗ മരം ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പം കാണാൻ ഭയങ്കര ഭംഗിയല്ലേ, ചുമന്ന വാഗ. അപ്പോൾ അതിന് വേറൊരു ഇതും കൊണ്ട് ഇവിടെ ഉണ്ടല്ലേ, പ്രണയനികൾ ആ മരത്തിൻ്റെ മൂട്ടിപ്പോയിരുന്ന് പ്രണയിച്ചിരുന്ന കോളേജ് കാലങ്ങളും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു ചെറിയൊരു കവിതയാണ് ചൊല്ല. വാഗപൂത്ത നാളിൽ ഇല പൊഴിയും നേരം കുളിർമനമതിൽ മയങ്ങി മധുനിലാവ് ചാർത്തി, ചന്ദ്രബിംബമേറ്റ ഇതൾ വിടർന്നു നിന്നു, തെന്നൽ വന്ന രാവിൽ ചുംബനമതു നൽകി, പുലരിമഞ്ഞിൻ തുള്ളി വന്നു തെന്നലോടു ചൊല്ലി, തഴുകിടട്ടെ എന്നിലൂടെ കുളിരായി കുതിർന്നു ചേരാം. വാഗമരച്ചില്ലയിലൊരു കുയിൽ പറന്നു വന്നു, നീട്ടി നീട്ടി കൂകി കൂകി ഇണയുമരികിലെത്തി, വെയിൽ പരന്നു പൂവിടർന്നു ശലഭം പാറി വന്നു, മോദമോടെ തേന്നുകർന്നു ചിറകടിച്ചു നിന്നു, വാഗപ്പൂക്കൾ ചോപ്പണിഞ്ഞു കോട്ട പോലെ നിന്നു, തെന്നലോടും കിളികളോടും കിന്നരിച്ചു നിന്നു. താരാട്ടെന്നാണ് കവിതയുടെ പേര്. ഞാൻ ഒരു മരച്ചില്ലയിൽ ഒരു അമ്മക്കിളി രണ്ട് കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചിറകോടടുപ്പിച്ച് ഇരിക്കുന്ന ഒരു ചിത്രം കണ്ടപ്പം മനസ്സിൽ തോന്നിയ ഒരു കവിതയാണ്. അമ്മയ്ക്കരികിലുറങ്ങിടാം, താരാട്ടിനീണത്തിലുറങ്ങിടാം, മാറോടണച്ചമ്മ കാതിലായി ചൊല്ലിടാം, ആരോമലേ നീ ഉറങ്ങുറങ്ങ്, മാറോടണച്ചമ്മ കാതിലായി ചൊല്ലിടാം,
ആരോമലേ നീ ഉറങ്ങുറങ്ങ്. തേടി നടക്കുന്നു കഴുകന്മാർ ചുറ്റിലും, പൊരുതിടുവാൻ നീ പ്രാപ്തയാകൂ. എന്നും ഈ ചൂടിൽ കഴിയുവാനാകില്ല, ഒരു നാൾ വിട്ടകന്നേ തീരൂ. അമ്മയ്ക്കരികിലുറങ്ങിടാം, താരാട്ടിനീണത്തിലുറങ്ങിടാം. ഈ മരച്ചില്ലയും വെട്ടിമുറിച്ചിടും, ഇനി ഏതു ചില്ല അഭയമേകും. ഓരോ ദിനവും ഉറ്റുനോക്കുന്നത് വെട്ടിമാറ്റാൻ ഇനി ഏതു വൃക്ഷം. എന്നാലും തല ചായ്ക്കാനൊരിടം കാണുമെന്നോമലേ, തേടിപ്പിടിക്കുവാൻ ശക്തി നേടൂ. എന്നാലും തല ചായ്ക്കാനൊരിടം കാണുമെന്നോമലേ, തേടിപ്പിടിക്കുവാൻ ശക്തി നേടൂ. തളരാതെ പതറാതെ മുന്നേറുക, തളരാതെ പതറാതെ മുന്നേറുക.